പ്രിയമുള്ള സുഹൃത്തുക്കളെ, തകിടഗുണാരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മൂന്നാമത് വാർഷികാഘോഷമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒന്നാം വർഷം നമ്മളിവിടെ പ്രിയമുള്ളവരെ അങ്കമാലി കഞ്ഞി തിയേറ്റേഴ്സിന്റെ സൂപ്പർ ഹിറ്റ് നാടകം ഒറ്റക്കാലൻ നമ്മളിവിടെ അവതരിപ്പിച്ചില്ലേ പ്രിയമുള്ളവരെ? എന്നിട്ട് എന്ത് പറ്റി? ആ ഒറ്റക്കാലൻ എന്ന് പറഞ്ഞ നാടകം നമ്മളിവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ ജയറാം അഭിനയിച്ച കേളി എന്ന് പറഞ്ഞ സിനിമയുടെ അടിച്ചു മാറ്റിയതായിരുന്നവർ. അതുകൊണ്ട് നമ്മൾ ആ ഒറ്റക്കാലൻ എന്ന് പറഞ്ഞ നാടകത്തിലെ മഹാനടനെ ഇവിടെയുള്ള നമ്മളെല്ലാവരും കൂടെ ചേർന്ന് അയാളുടെ മറ്റേ കാലും തല്ലി ഒടിച്ചില്ലേ പ്രിയമുള്ളവരെ? രണ്ടാമത്തെ വർഷം നമ്മളിവിടെ അവതരിപ്പിച്ചു നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശബ്ദ ലൈറ്റ് ആൻഡ് സജ്ജീകരണത്തോടുകൂടി അവതരിപ്പിക്കുന്ന കരോക്കെ ഗാനമേള. എന്തായിരുന്നു പ്രിയമുള്ളവരെ കരോക്കെ ഗാനമേള? ഒരു കീബോർഡ് ഉണ്ടോ? ഒരു കമ്പോസർ ഉണ്ടോ? അറ്റ്ലീസ്റ്റ് ഒരു തബലയുണ്ടോ? എന്തിനേറെ പറയുന്നു, ഒരു ഹാർമോണിയം ഉണ്ടോ? എണ്ണയിൽ പൊരിച്ച ഒരു ഷർട്ടുമിട്ട് കയ്യിൽ സുദർശന ചക്രം കറങ്ങുന്നത് പോലത്തെ ഒരു സിഡിയുമായി അദ്ദേഹം വന്നു. കരോക്കെ ഇവിടെ പാടിയപ്പോൾ നമ്മുടെ കരാട്ടക്കാരി പിള്ളേര് അദ്ദേഹത്തെ കരകാട്ടം നടത്തി. ഈ തകിടഗുണാരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മൂന്നാമത് വാർഷികാഘോഷത്തിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത് പ്രിയമുള്ളവരെ വ്യത്യസ്തമാർന്ന കഥാപ്രസംഗമാണ്. ഈ കഥാപ്രസംഗം ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ നാട്ടിലെ സർവോപരി കള്ളനും റൗഡിയുമായ ശ്രീ മീൻമുള്ളു വാസുവാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായിട്ടാ കാണുന്നത്. എന്നെ കുറിച്ച് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു പറയാം. പ്രിയമുള്ളവരെ, നമ്മുടെ കഥാപ്രസംഗം സ്പോൺസർ ചെയ്ത ഈ ചേച്ച ഇനി പറയില്ല, മാറ്റി പറയാം. ഈ നമ്മുടെ നാട്ടിലെ മാന്യനും സർവോപരി കള്ളനുമായ ഇയാള് നമ്മുടെ നാട്ടിലെ ബഹുമാനായ ശ്രീ മീമുള്ളു വാസു നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും. പ്രിയമുള്ള പറഞ്ഞവരെ, ഞാൻ ഇന്റർനെറ്റിൽ ഗൂഗിൾ ചെന്നപ്പോൾ, അങ്ങനെ ഒരു സംഭവമുണ്ട്, സകലവിധ കള്ളന്മാരുടെയും സെക്ഷൻ സെർച്ച് ചെയ്ത സമയത്ത് മോഷ്ടിക്കാത്ത ഒരാളുടെ കഥാപ്രസംഗത്തെ കുറിച്ച് കേട്ടു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആ കാതികനെ ഞാനാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇവിടെ കിടന്നിട്ട് ഏതെങ്കിലും ചെറ്റകൾ അലമ്പുണ്ടാക്കിയ കൊന്നുകളയും. ഹലോ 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 ഹലോ, എടാ ശിവനാണോ? ആ ശിവനാണ്. ആ പിന്നെ മറ്റത് കിട്ടിയോ? ആ എന്റെ ഒന്നോ, ഞാൻ എന്താന്നറിയാ ലേറ്റ് ആയത്. ഞാനേ ക്യൂവിലായിരുന്നു, ക്യൂവിലായിരുന്നു. ഭയങ്കര തിരക്കല്ലേ ഇന്ന്? 31-ാം തീയതി അല്ലേ? എന്തായാലും സംഭവം നമ്മളെ ബ്രാൻഡ് തന്നെയല്ലേ? സെയിം ബ്രാൻഡ് തന്നെ, അണ്ണന്റെ സ്ഥിരം ബ്രാൻഡ്. കൊണ്ടുവാ അണ്ണ. എവിടെ നിൽക്കുന്നു? ഞാനിത് എവിടെ എവിടെ ഇതടാ ഇവിടെ ഉണ്ട്. എവിടെ ഉണ്ടെന്ന് പറ എടാ, ഇങ്ങോട്ട് വരടാ. എന്തൊരു ക്യൂ ആയിരുന്നു അറിയോ? ഏത് പറഞ്ഞ മേടിച്ച? ഞാൻ അവിടെ സ്ഥിരം സ്ഥിരം പറഞ്ഞു. പൊട്ടിടാ, കട്ടില്ലേ? കട്ട് ചെയ്തോ? കട്ടില്ല. ഒരു കാര്യം കൂടെ പറയണ്ട. അതായത് ഇത് തന്നിട്ട് എനിക്ക് പെട്ടെന്ന് വീട് വരെ പോകണം. പോയിട്ട് ഞാൻ വരട്ടെ. സൂക്ഷിച്ച് അണ്ണനെ സ്ഥിരം. ഇത് കൂൾ പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞ നിക്കാൻ പാടില്ല. ഈ വർഷത്തെ കഥാപ്രസംഗം ഇവിടെ നമ്മുടെ ഇന്നത്തെ സ്പോൺസറാണ് മീൻമുള്ളു വാസു. നമ്മുടെ കാതികൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും സംഘത്തെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദ്ദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. പ്രിയമുള്ള കലാപ്രേമികളെ, കലയെയും കലാകാരന്മാരെയും സ്നേഹിക്കുന്ന നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്ന ഏറ്റവും നൂതനമായ മോഷ്ടിക്കാത്ത കഥയാണ് ചീരനും ചീരുവും പിന്നെ ഞാനും. ഈ നൊട്ടനവധി കഥകൾ മോഷ്ടിക്കുന്ന ഈ കാലഘട്ടത്തിൽ മോഷ്ടിക്കാത്ത ഒരു കഥയുമായി ഞാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ തുടങ്ങാം. കലയുടെ പേരിൽ മോഷണം നടത്തും കാലന്മാരുടെ കാലനല്ല ഞാൻ. സ്വന്തമായി എഴുതിയ വരികൾ നിങ്ങളുടെ മുന്നിൽ ചൊരിയുന്നു. കലയുടെ പേരിൽ മോഷണം നടത്തും കാലന്മാരുടെ കാലനല്ല ഞാൻ. സ്വന്തമായി എഴുതിയ കഥകൾ നിങ്ങളുടെ
മുന്നിൽ ചൊരിയുന്നു പടികൾ നിങ്ങളുടെ മുന്നിൽ ചൊരിയുന്നു. എന്റെ കഥ തുടങ്ങുന്നതിന് മുന്നേ രണ്ടേ രണ്ട് വാക്ക്, അത് നിങ്ങളോട് രണ്ടുപേരോടാണ്. മുഖത്തേക്ക് ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ കഥ പറയാൻ പറ്റില്ല. മുഖത്തേക്ക് ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ. പിന്നെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്, അവിടെ ഒരു ലാൻഡ് ക്രൂയിസർ കാർ ഒരു സൈക്കിളുമായിട്ട് ഇടിച്ചിട്ടുണ്ട്. ദയവ് ചെയ്ത് ആരും പ്രശ്നം ഉണ്ടാക്കരുത്. അത് അറിഞ്ഞുകൊണ്ട് ഇടിച്ചതല്ല, അറിയാതെ ഇടിച്ചതാണ്. അതുകൊണ്ട് എന്റെ ആരാധകർ ദയവ് ചെയ്ത് എന്റെ സൈക്കിൾ അവിടെ നിന്ന് മാറ്റിയെടുക്കണം. ഇനി കഥയിലെ പശ്ചാത്തലങ്ങൾ, എന്റെ കഥയിലെ പശ്ചാത്തലം എന്ന് വെച്ചാൽ ഒരു ചെറിയ ചെറ്റ, അതുപോലെ തന്നെ ഒരു ഒരു തോട്, അതുപോലെ തന്നെ ഒരു ചായക്കട, ഇതെല്ലാം ഉള്ള ഒരു ഗ്രാമം. എന്റെ കഥാനായകന് രണ്ട് കാണുകൾ കാണില്ല എന്നുള്ളത് ആ ചെറിയ കുറവ് വെച്ചാൽ അവൻ സുന്ദരനാണ്, സുശീലനാണ്, സൽ സ്വഭാവിയാണ് അവൻ. അവൻ ആൽമര ചൂട്ടിലിരുന്ന് പാടിയ കാശ് കിട്ടിയിട്ട് വേണം അവൻ വീട്ടിൽ വല്ലതും മേടിച്ചു കൊടുക്കാൻ, അമ്മയെയും അച്ഛനെയും പോറ്റാൻ. അവൻ ആൽമര ചൂട്ടിലിരുന്ന് രാവിലെ തന്നെ പാടുകയാണ്. ആലില കണ്ണാ നിൻ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ ഒരു പാട്ടുണരുന്നു, ആയിരം കനവുണരുന്നു. ആലില കണ്ണാ നിൻ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ ഒരു പാട്ടുണരുന്നു, ആയിരം കനവുണരുന്നു. ഇരുളിൻ വേദിയിൽ സ്വര കന്യകമാർ നടമാടുന്നു, ആലില കണ്ണാ നടമാടുന്നു. ഇത് വാസന്തി ലക്ഷ്മിയിലെ പാട്ടാണോ? കള്ള മോശനമല്ലിത് പൊക്കിയതല്ലിത് മനസ്സിൽ തോന്നിയ കഥ, കഥ തോന്നിയ സമയം പേനയെടുത്തു പേപ്പറിൽ എഴുതി ഞാൻ, ആ കഥ ഇങ്ങനെ കിട്ടിയത. ഈ അന്ധനായ കലാകാരനെ കണ്ണില്ലല്ലോ, ഇവനാകെ കൂടെ ആകെ രണ്ട് പെങ്ങളുള്ളൂ. ഈ പെങ്ങളുടെ പേരാണ് ഒന്ന് ചിരു, മറ്റൊന്ന് ചിരിത. ഇവർ രണ്ടുപേർക്ക് ഒരാൾക്ക് സംസാരിക്കാൻ പറ്റില്ല, ഒരാൾക്ക് സംസാരിക്കാൻ പറ്റില്ല. ഈ സംസാരിക്കാൻ പറ്റാത്ത കുട്ടി അങ്ങനെ ഈ കലാഭവൻ മണി എന്ന് പറയുന്ന ചീരൻ എന്ന് പറയുന്ന ആ നായകനോട് അവിടെയുള്ള സായിക്കുമാർ എന്ന് പറയുന്ന ആ ബെൻസ് പപ്പൻ എന്ന് പറയുന്ന വില്ലൻ ആണല്ലോ. അതെ, മോശനമല്ലിയ സമയം പേപ്പറിൽ എഴുതിയതാ. ഈ സായിക്കുമാർ എന്ന് പറയുന്നവൻ പറയുകയാണ്, മോളെ സഹോദരി, നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ സഹോദരന് കണ്ണ് കാണണമെങ്കിൽ ഞാൻ അവന്റെ കണ്ണിന്റെ ഓപ്പറേഷൻ നടത്തി തരാം. നീ ഒരു കാര്യം ചെയ്യൂ, ഈ ചെണ്ടയെ നോക്കി ഒരു പാട്ട് പാടാൻ. ചെണ്ടയെ നോക്കിയിട്ട് ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ അവൻ ആ ചെണ്ടയെ നോക്കി പാടുകയാണ്. കാട്ടിലെ മാനിന്റെ തോല് കൊണ്ടുണ്ടാക്കി മാരാജു പണ്ടൊരു ചെണ്ട, ചെണ്ട കോലുണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തരമ്പുള്ള ചെണ്ട ചെണ്ട. കോലുണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തരമ്പുള്ള ചെണ്ട ചെണ്ട. മഞ്ചാരി പാട്ടിയും പാടുന്ന ചെണ്ട, തോളത്ത് തൂങ്ങുന്ന ചെണ്ട, ഒട്ടിനായലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട. മഞ്ചാരി പാടിയും പാടുന്ന ചെണ്ട, തോളത്ത് തൂങ്ങുന്ന ചെണ്ട, ഒട്ടിനായലറുന്ന ചെണ്ട, പട്ടണം ചുറ്റുന്ന ചെണ്ട ചെണ്ട. വാസന്തി ലക്ഷ്മി അല്ലേ ഇത്?
മോഷണമല്ലിതി പോക്കിയതല്ലിതി മനസ്സിൽ തോന്നിയതാ കഥ തോന്നിയ സമയം പെനയെടുത്തു പേപ്പറിൽ എഴുതി ഞാൻ ഈ കഥ എങ്ങനെ കിട്ടിയതാ ചാന്തിപ്പെട്ടും ചങ്കലസും ചെറുപ്പെണ്ണ നിന്നെ കാണാൻ തിരി താരാതെ ചാന്തിപ്പെട്ടും ചങ്കലസും വെള്ളം അങ്ങനെ ബെൻസ് പപ്പൻ എന്ന് പറയുന്ന വില്ലൻ ആ പെണ്ണിന്റെ സഹോദരന് കണ്ണ് ദാനം ചെയ്യാമെന്ന് പറഞ്ഞ ആ പെണ്ണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് അത് ഭീകരമായി ബലാത്സംഗം ചെയ്തു. ഇനി കഥയിലെ ക്ലൈമാക്സിലേക്ക് കടക്കുകയാണ്. ബലാത്സംഗം ചെയ്തല്ലോ, ഈ ബലാത്സംഗം ചെയ്ത സമയത്ത് അവൾ വീട്ടിൽ വന്നു. ആ പാപം കലാപം മണിയുടെ സഹോദരൻ ചീരന്റെ സഹോദരി അപ്പുവിന്റെ സഹോദരി വീട്ടിൽ വന്നു, ആത്മഹത്യ ചെയ്തു ആറ്റിൽ ചാടി. സ്വന്തം സഹോദരന് കണ്ണില്ലാത്തത് കൊണ്ടാണല്ലോ ഞാൻ ഈ പീഡനം സഹിക്കേണ്ടി വന്നതെന്ന് ആലോചിച്ചവൾ ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഈ വിവരമറിഞ്ഞ് ടൗണിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന കലാഭവൻ മണി അപ്പു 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 വീട്ടിലേക്ക് ഓടി വന്നു. വീട്ടിലേക്ക് ഓടി വന്നപ്പോൾ അത കിടക്കുന്നു സ്വന്തം സഹോദരി വാസന്തി. സ്വന്തം സഹോദരി ചീരു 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 വന്നു. ചീരുവിനൊക്കെ നോക്കിക്കൊണ്ട് കലാഭവന് പറയുകയാണ്, അല്ല പപ്പു പറയുകയാണ്, മോളെ വാസന്തിയെ അല്ല മോളെ ചീരോ നിന്റെ കലാഭവനിയാണ്. അപ്പു വന്നിരിക്കുന്നു. നിന്റെ കണ്ണുകളൊക്കെ മീൻ കൊത്തിരുന്ന് പറഞ്ഞല്ലോ തോമസ് സാർ വന്നോ. ബെൻസ് പപ്പൻ ബെൻസ് പപ്പൻ വന്നോ. സായിക്കുമാറേ ബെൻസ് പപ്പ എന്റെ പെങ്ങളെ ഡോക്ടർമാരെ കീറിമുറിക്കാണ്ട് ശേഷിച്ചേന് സായിക്കുമാറിനെ ദൈവം രക്ഷിക്കും. അല്ല ബെൻസ് പപ്പരെ ദൈവം രക്ഷിക്കൂ. വീട്ടിലെ ഞാൻ എന്റെ പെങ്ങളെ കൊന്നതിന് ഇതൊന്നും ഈ രംഗത്തിൽ ഇല്ലാത്തതാണല്ല. ഇതുപോലത്തെ കഥയായിട്ടും കൊണ്ടുവരും ഇനി. ഇച്ചിരി വെള്ളം കുടഞ്ഞേ. അവൻ അവസാനമായിട്ട് എന്തെങ്കിലും പറയണ്ടേ പറഞ്ഞോട്ടെ. വെള്ളം കൊണ്ട് എവിടെ ചെന്നാലും ഇത് തന്നെയല്ല ഗതി. പൊക്കി പൊക്കി മനുഷ്യൻ ആശാനെ എന്ത് പണി ആശാൻ കാണിച്ചത്? എന്തെങ്കിലും മര്യാദ കഥ പറഞ്ഞു പറഞ്ഞല്ലേ. ഇത് മോഷ്ടിച്ചല്ല മോഷ്ടിച്ചല്ലേ. ജീവൻ വേണോ ചെറുതായിട്ട്. പ്രിയമുള്ള പ്രീപികളെ, ഇവര് പറയുന്നത്, ഇവരുദ്ദേശിക്കുന്നത് എന്റെ കഥയിൽ ചില കോപ്പിയടികൾ ഉണ്ടെന്നാണ്. പാവം പിള്ളേർ അല്ല പാവം റൗഡി. പക്ഷേ ഞാൻ ഇതിൽ അത് വല്ല സാദൃശ്യവും ഉണ്ടെങ്കിൽ അതിന് മാപ്പ് പറഞ്ഞുകൊണ്ട് അടുത്ത വർഷം മുതൽ ഞാൻ അവതരിപ്പിക്കുന്ന മോഷ്ടിക്കാത്ത കഥയാണ്. ഒരു നാട്ടിൽ ഒരു ഗ്രാമത്തിൽ എന്ത് പറഞ്ഞാലും മീശ പിരിച്ചു കഴിഞ്ഞാൽ മോഷ്ടിക്കുന്ന അതിനൂതനമായ ഒരു ചെറുപ്പക്കാരൻ കള്ളന്റെ കഥ. ആ കഥയുടെ പേരെന്താണ്? കള്ളൻ മീശ പിരിച്ചാൽ അപ്പ മോഷ്ടിക്കും. കഥയുടെ പേരെന്താണ്? പേര് പറഞ്ഞാൽ തന്നെ കിടുങ്ങും. സൂപ്പറാണ്. പേര് പറയ്. ദോഷമാധവൻ.